ഓഫർ നമുക്ക് സാറ്റർഡേ ഓഫർ വന്നിരിക്കുകയാണ്. നമ്മുടെ ഈ ഡ്രസ് നോക്കിക്കേ, നോക്കണേ. എല്ലാം ഒരു പീസ് വെച്ചേ ഉള്ളൂ, അധികം പീസുകളില്ല. ഓരോ പീസ് വെച്ചേ ഉണ്ടാവത്തുള്ളൂ. ഈ കളറൊക്കെ നോക്കിക്കേ, നല്ല അടിപൊളി കളറല്ലേ. നമ്മളിത് 499 കൊടുത്ത സാധനമാണ്. നമ്മൾ ഇന്ന് നാളത്തെ ഓഫർ, ശനിയാഴ്ച ഞായറാഴ്ച ഓഫർ വരുന്നത് 320 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആർക്കെങ്കിലും ഇതിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാം. അപ്പൊ നമ്മൾ ഷോപ്പ് ഓപ്പണിംഗ് പ്രമാണിച്ച് 5 വിജയികളെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞു. അതായത് 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്ന് 5 വിജയികളെ തിരഞ്ഞെടുക്കുമെന്ന് പറയാം. അത് നമ്മളിത് അടുത്ത സ്റ്റോറിയിലേക്ക് നമ്മളൊരു 6:30-7 മണിയാകുമ്പോൾ സ്റ്റോറി ഇടും. ആ സ്റ്റോറിയിൽ ആ വിജയികളെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അതെല്ലാവരും ഒന്ന് കാണുകയും കൂടി ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും കാണണേ. അപ്പൊ കോൺസ്റ്റൻസ് ഫോളോ ചെയ്യണേ, മറക്കല്ലേ.